നമസ്കാരം. മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒടുവിൽ ലോകം ഭയപ്പെടുന്ന ഒരു നാശത്തിലേക്കാണിപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ആണവായുധം പ്രയോഗിക്കുമെന്ന മുന്നറിയിപ്പ് റഷ്യ നൽകി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു തീരുമാനമെടുത്താൽ അത് മിന്നൽ വേഗത്തിൽ നടപ്പാകുന്ന റഷ്യൻ പ്രസിഡന്റ് പുടിൻ ആണവായുധം പ്രയോഗിക്കുമെന്ന് പ്രഖ്യാപിച്ചാൽ ലോകം ഭയക്കുക തന്നെ വേണം. അതിന്റെ കെടുതികൾ യുക്രൈൻ മാത്രമല്ല അമേരിക്കൻ ചേരിയും അനുഭവിക്കേണ്ടി വരും. ടെക്നോളജിയുടെ പുതിയ കാലത്ത് ആരാദ്യം ആണവായുധങ്ങൾ പ്രയോഗിക്കുന്നുവോ ആ രാജ്യത്തിന് തന്നെയാണ് ആത്യന്തികമായി വിജയമുണ്ടാവുക. കോടിക്കണക്കിന് മനുഷ്യരെയും മറ്റു ജീവജാലങ്ങളെയും കൊന്നൊടുക്കുന്ന ആണവായുധ പ്രയോഗം ആര് നടത്തിയാലും അത് ഭൂമിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകും. ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണിത്. ഇപ്പോഴിതാ യുക്രൈനുമായുള്ള യുദ്ധം നിർണായക ഘട്ടത്തിലേക്ക് അടുക്കുന്ന സമയത്ത് ആണവ മിസൈലുകൾ പരീക്ഷിച്ചിരിക്കുകയാണ് റഷ്യ. ഇന്റർ കോർഡിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. പുടിന്റെ നിരീക്ഷണത്തിലായിരുന്നു ആണവ മിസൈലുകളുടെ പരീക്ഷണം എന്നാണ് അറിയാൻ സാധിച്ചത്. നിരവധി തവണ പരീക്ഷണം നടത്തിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ആണവായുധ നിയന്ത്രണ നിയമങ്ങളുമായി ബന്ധപ്പെട്ടവയിൽ മാറ്റം വരുത്തേണ്ടതുണ്ട് എന്ന് പുടിൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ റഷ്യ ആണവായുധ പരീക്ഷണം നടത്തിയെന്ന കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. യുക്രൈനുമായുള്ള യുദ്ധത്തിനിടെ ആണവായുധം പ്രയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട സൂചനകൾ പുടിൻ നേരത്തെ തന്നെ നൽകിയിരുന്നതായി AFP അടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ഘട്ടമെന്നാണ് മോസ്കോയിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ആണവായുധ പരീക്ഷണവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. യുദ്ധത്തിൽ നാറ്റോ സഖ്യം ദീർഘദൂര ക്രൂസ് മിസൈലുകൾ പ്രയോഗിക്കാൻ യുക്രൈനൊപ്പം ഒരുങ്ങുന്നുവെന്ന വിവരങ്ങൾക്ക് പിന്നാലെയാണ് റഷ്യ ആണവായുധമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്നാണ് വിവരം. ആണവായുധം ഉപയോഗിക്കുക എന്നത് അസാധാരണമായ ഒന്നാണ്. എന്നിരുന്നാലും അവ തയ്യാറാക്കി വെക്കേണ്ടതുണ്ടെന്ന് പുടിൻ പറഞ്ഞു. തങ്ങൾ പുതിയൊരു ആയുധ മത്സരത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞ പുടിൻ എന്തിനും തയ്യാറായി നിൽക്കേണ്ടതുണ്ടെന്നും കൂട്ടിച്ചേർത്തു. വർദ്ധിച്ചു വരുന്ന ഭീഷണികൾ, പുതിയ ശത്രുക്കൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യം എന്നിവ കണക്കിലെടുത്താണ് പരീക്ഷണമെന്നും വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. റഷ്യ എന്തിനും തയ്യാറായി നിൽക്കേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശത്രുക്കളുടെ ഏത് തരത്തിലുള്ള ആക്രമണത്തെയും പ്രതിരോധിക്കാനാണ് നീക്കമെന്നും റഷ്യൻ പ്രതിരോധ മന്ത്രി ആന്ദ്രേ ബെലസോവും പറഞ്ഞു. ഇത്തരമൊരു സാഹചര്യം ലോകത്ത് സൃഷ്ടിച്ചത് അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളുമാണ്. യുക്രൈനെ മുൻനിർത്തി റഷ്യക്കെതിരെ ഇപ്പോൾ യഥാർത്ഥത്തിൽ ആക്രമണം നടത്തുന്നത് അമേരിക്കൻ സൈനിക സഖ്യമായ നാറ്റോയാണ്. യുക്രൈൻ സൈന്യത്തിന് ആവശ്യമായ ടെക്നോളജിയും ആധുനിക ആയുധങ്ങളും നൽകിയത് നാറ്റോ സഖ്യരാജ്യങ്ങളാണ്. ഈ സഹായം കൊണ്ടാണ് ഇത്രയും നാൾ യുക്രൈൻ പിടിച്ചു നിന്നത്. എന്നാൽ ഇപ്പോൾ റഷ്യയിലേക്ക് അമേരിക്ക ഉൾപ്പെടെ നൽകിയ മിസൈലുകൾ ഉപയോഗിച്ച് വരെ യുക്രൈൻ ആക്രമണം നടത്തുകയാണ്. ഇതാണ് ആണവായുധം ഉപയോഗിക്കുമെന്ന മുന്നറിയിപ്പ് നൽകാൻ റഷ്യയെ പ്രേരിപ്പിക്കുന്നത്. വിദേശ രാജ്യങ്ങളുടെ ആയുധങ്ങൾ റഷ്യയിൽ പതിച്ചാൽ ആ രാജ്യത്തെ ആക്രമിക്കുമെന്നത് റഷ്യയുടെ പ്രഖ്യാപിത നയമാണ്. ഈ നയം നടപ്പാക്കാനാണ് പുടിൻ ഇപ്പോൾ ആലോചിക്കുന്നത്.